പെരി പെരി ജോലോഫ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം അതിനുവേണ്ടി 2 കപ്പ് അരി കഴുകി കുതിർത്ത് വയ്ക്കുക. ആ സമയം കൊണ്ട് വെളുത്തുള്ളി, സവോള, റെഡ് ക്യാപ്സിക്കം, പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി റെഡ് ചില്ലിയാണ്. അതില്ലാത്തത് കൊണ്ട് നമ്മുടെ വറ്റൽമുളക് എടുക്കുകയാണ്. അപ്പോൾ എടുക്കുമ്പോൾ എണ്ണം കുറവെടുക്കാൻ ശ്രമിക്കുക, കാരണം ഇതിന് നല്ല എരിവുള്ളതാണ്. ആദ്യം എണ്ണയൊന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മളുടെ 1 കിലോ ചിക്കൻ്റെ ലെഗ് എടുത്തിട്ട് അതിനെ നന്നായി കഴുകി വരഞ്ഞ് വൃത്തിയാക്കി വയ്ക്കുക. ഇനി ഈ മിക്സിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം. ഉപ്പ്, 1 സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഒറിഗാനോ, പിന്നെ തക്കാളി വേണ്ടവർക്ക് തക്കാളി, ഇല്ലെങ്കിൽ ടൊമാറ്റോ പ്യൂരി, സൺഡ്രൈഡ് ടൊമാറ്റോയുടെ പ്യൂരിയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനെ തണുക്കുമ്പോൾ അരച്ചെടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ്റെ ലെഗിലോട്ട് കുറച്ച് ഉപ്പും ഈ അരച്ചതിലോട്ടുള്ള കുറച്ച് 2 സ്പൂണും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വയ്ക്കുക. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് 2 സൈഡും നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി അതേ എണ്ണയിൽ കുറച്ച് സവോള അരിഞ്ഞതും ഈ മിക്സിൻ്റെ ബാക്കിയും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടി അതിലേക്ക് കുറച്ചുകൂടി ഉപ്പും മാഗി മാജിക് മസാലയും ഈ കുതിർത്ത് വെച്ചിരുന്ന അരിയും അതിന് അനുസരിച്ചുള്ള വെള്ളവും കൂടി ഇട്ടിട്ട് നമുക്കതിന് തിളപ്പിക്കാൻ വയ്ക്കാം. ഇനി ഒരു പാനിൽ ബട്ടറും കുറച്ച് ടൊമാറ്റോ സോസും സോയ സോസും കുറച്ച് ചില്ലി ഫ്ലേക്സും എടുത്തിട്ട് ഒന്ന് വരട്ടി അതിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ അരി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ ചിക്കൻ അടുക്കി വെച്ച് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 2 കപ്പ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരുന്നത്. ഇനി ഈ ചിക്കൻ അടുക്കി വെച്ച് ഒന്ന് മൂടി വെച്ച് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒരാവി കയറി വരുമ്പോൾ ഈ റൈസ് റെഡിയായി. മയോണൈസ് കൂട്ടി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. വളരെ നല്ലതാണ്. സമയം എടുത്തുണ്ടാക്കണം. സമയമുള്ളവർ ഉണ്ടാക്കുക. താങ്ക്